എല്ലാവർക്കും ഹെൽത്ത് ബ്യൂട്ടി ആൻഡ് കുക്കിംഗ് ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. കുഞ്ഞുമക്കളിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് കഫക്കെട്ട്. അപ്പോൾ ഈ കഫക്കെട്ടുള്ള സമയത്ത് കുഞ്ഞു കുട്ടികൾക്ക് നേരെ ഉറങ്ങാനൊന്നും സാധിക്കത്തില്ല. അതുമാത്രമല്ല ഫുഡ് കഴിക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതിലുപരി നമ്മൾ അമ്മമാരുടെ മനസ്സമാധാനം പോകുമെന്ന് പറഞ്ഞാൽ മതി. ഈ കഫക്കെട്ട് ഉണ്ടാകുന്നതിൻ്റെ സയൻറ്റിഫിക് റീസൺസ് ഒന്നും പറയാനായിട്ട് എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ മകന് ഈ കഫത്തിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അവൻ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ കുറച്ചൊക്കെ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ തണുത്ത സാധനങ്ങൾ വെള്ളം അങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്താണ് അവന് ഈ കഫക്കെട്ട് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കഫക്കെട്ട് സ്റ്റാർട്ടാവുന്ന സമയത്താണെങ്കിൽ, അതായത് നമുക്ക് അവരുടെ നെഞ്ചിൽ ചെന്ന് ചെവി വെച്ച് നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അവർ ശ്വാസം എടുക്കുമ്പോഴത്തേക്കും ഒരു ചെറിയ ശബ്ദമൊക്കെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് കഫത്തിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്താണെങ്കിൽ നമുക്ക് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ച് അത് മാറ്റിയെടുക്കാൻ സാധിക്കും. ചില ആളുകൾ പനിക്കൂർക്ക ഇലയും തേനും കൊടുക്കാറുണ്ട്, അത് നല്ലതാണ്. അതുപോലെ തന്നെ ഇഞ്ചി നീരും തേനും സമം ചേർത്ത് കൊടുക്കാറുണ്ട് 1 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക്. അപ്പോൾ അതുപോലെ നമുക്ക് കൊടുത്ത് അവരുടെ കഫത്തിനെ തുടക്കത്തിൽ തന്നെ നീക്കിയെടുക്കാൻ സാധിക്കും. എന്നാൽ ചില കണ്ടീഷൻസിൽ ഹോം റെമഡീസ് നമ്മൾ ട്രൈ ചെയ്തിട്ടും കുഞ്ഞുങ്ങൾക്ക് കഫം ഒട്ടും കുറവില്ല എന്ന് വരും. ആ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറെ തന്നെ കാണിക്കണം. ഏതൊരു ഹോം റെമഡി ആണെങ്കിലും അത് വെറും 3 ദിവസം 3 നേരം വെച്ച് കൊടുത്തു നോക്കുക. അപ്പോൾ കഫത്തെ അലിയിച്ചു കളയാൻ ശക്തിയുള്ള ഒരു എഫക്റ്റീവ് ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒന്ന് ചെറിയ ഉള്ളി, പിന്നെ പനങ്കൽക്കണ്ടം. ഇത് പനങ്കൽക്കണ്ടം തന്നെ എടുക്കണം. നമ്മൾ ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിരുന്ന ഉള്ളിയും പനങ്കൽക്കണ്ടവും ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇത് വെച്ചിട്ട് ഇതിന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഞാനിതൊന്ന് ചതച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാം. ഇത് ചെയ്യുന്നതിന് മുന്നേ കൈയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിരിക്കണം. കൈ കൊണ്ട് തന്നെ എടുത്ത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ചാറ് കിട്ടും. നന്നായിട്ടൊന്ന് പിഴിയാം. ഒരുപാടൊന്നും കിട്ടത്തില്ല, ഒരു 1/2 സ്പൂണൊക്കെ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്ര തന്നെ മതിയാകും നമ്മളെ കുഞ്ഞുങ്ങൾക്ക്. ഇത് നമുക്കൊരു 6 മാസം മുതൽ 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വലിയ കുട്ടികൾക്ക് വരയ്ക്കും ഇത് കൊടുക്കാവുന്നതാണ്. ഇതൊരു ബെസ്റ്റ് സൊല്യൂഷനാണ്. കഫമൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നതായിട്ട് കാണാം. ഇതൊരു 3 ദിവസം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? ചെറിയ ഉള്ളി പനങ്കൽക്കണ്ടവും കഫത്തെ ഇളക്കി കളയാനായിട്ട് ഒരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ്. എൻ്റെ മകളെ ഞാൻ ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണിത്. നിങ്ങളും ട്രൈ ചെയ്യുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. താങ്ക് യു.